ഇമോഷണലി നമ്മൾ നന്നായിട്ട് തളർത്തുന്ന ഒരു പടമാണ്. കുടുംബ പ്രഷർക്ക് ആസ്വദിക്കാൻ പറ്റുന്ന ഒരു സിനിമയാണ്. കുഴപ്പമില്ല, ഇന്റർവ്യൂല് കഴിഞ്ഞാൽ ഇവിടെ സൂപ്പറാണ്. ഒരു റിയാലിറ്റി തന്നെയാണ് ആ സിനിമ കാണിക്കുന്നത് തന്നെ. കാരണം അത് അനുഭവിച്ചവർക്ക് അതിനെ പറ്റിയുള്ളത് വിവരിക്കാൻ പറ്റത്തുള്ളൂ എന്താന്നുള്ളത്. വളരെ നല്ല അഭിപ്രായം. വളരെ കുടുംബ പ്രേക്ഷകർക്ക് ആസ്വദിക്കാൻ പറ്റുന്ന ഒരു സിനിമയാണ്. കഴിഞ്ഞ ഈ അടുത്തിടയ്ക്ക് ഇറങ്ങിയതിൽ ഒരു വളരെ ക്ലാസിക്കായിട്ടുള്ളൊരു പടം, വളരെ കുറച്ച് നാളുകൾക്ക് ശേഷമുള്ള ഒരു സംഗീത സംവിധാനമാണ് മലയാളത്തിലേക്ക് വന്നേക്കുന്നത്. വളരെ ഇൻട്രസ്റ്റിംഗ് ആണ്, വളരെ ആസ്വദിച്ചു. വളരെ നല്ല അഭിപ്രായം, നല്ല സിനിമ. സൂപ്പർ സൂപ്പർ, കുഴപ്പമില്ല, കണ്ടിരിക്കാം. ഇമോഷണലി നമ്മൾ നന്നായിട്ട് തളർത്തുന്ന ഒരു പടമാണ്. പിന്നെ BGM ഒരു രക്ഷയില്ല, ഓരോ സീനിലും ഫസ്റ്റിലും മുതൽ ലാസ്റ്റ് വരെ നമ്മൾ പിടിച്ചിരുന്ന BGM ആണ്. AR മ്യൂസിക് ആണ്, കൊള്ളാം. മൊത്തത്തിൽ നല്ല അഭിപ്രായമാണ് മലയാളം. നല്ല സിനിമയാ, കൊള്ളാം. അടിപൊളി അടിപൊളി, നല്ല പടം, നല്ല പടം, നല്ല പടം, സൂപ്പർ. കുറെ കൂടെ ആ സീൻ, അതായത് അവൻ ആ കുഴി കിടക്കുന്ന സീൻ കുറെ കൂടെ ഒന്ന് ആക്കിയെടുത്തായിരുന്നെങ്കിൽ നല്ലതായിരുന്നു എന്നൊരു തോന്നുന്നുണ്ട്. മീൻസ് ആ കുഴിയിലോട്ട് പോ, ആ എന്താ പറയുന്നത്, നമ്മുടെ അവൻ്റെ അപ്പൻ വന്ന് കാണുന്ന ആ ഒരു സീൻ വേണ്ടായിരുന്നു. നമ്മളത് വെറുതെ ഒന്ന് നമ്മളെ ഒന്ന് ഡൈവേർട്ട് ചെയ്യിപ്പിച്ചെന്നേ ഉള്ളൂ. പക്ഷെങ്കിൽ ഇത് പടം മൊത്തത്തിൽ നല്ലതായിരിക്കുന്നു. അതിൻ്റെ തല ഇത് സൗണ്ടും മ്യൂസിക്കും എല്ലാം നല്ലതായിരിക്കുന്നു. താങ്ക് യു. നന്നായിരുന്നു, നന്നായിരുന്നു, നല്ലതായിരുന്നു, നല്ലതായിരുന്നു, നല്ല പടം, കുഴപ്പമില്ല. നല്ല സിനിമ, നല്ല പടമാണ്. എനിക്ക് പടം ഇഷ്ടപ്പെട്ടു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു റിയാലിറ്റി തന്നെയാണ് ആ സിനിമ കാണിക്കുന്നത് തന്നെ. കാരണം അത് അനുഭവിച്ചവർക്ക് അതിനെപ്പറ്റിയുള്ളത് വിവരിക്കാൻ പറ്റത്തുള്ളൂ എന്താണെന്നുള്ളത്. പടം കുറച്ചേ ഉള്ളെങ്കിൽ പോലും പക്ഷെ അത് മേക്കിംഗ് അടിപൊളിയാണ് ചെയ്തേക്കുന്നത്. പിന്നെ ഒരു AR റഹ്മാൻ്റെ തിരിച്ചുപറ ഭയങ്കരം തന്നെയാണ് അത്. രണ്ട് പാട്ടാണെങ്കിലും BGM ആണെങ്കിലും അതേപോലെ തന്നെ നല്ലപോലെ ഫീൽ ചെയ്യുന്നുണ്ട് സംഭവം. നല്ല സിനിമയായിരുന്നു, ദിസ് ഗുഡ്, നൈസ്. അവൾ പണ്ടത്തെ ലാൻഡ് സ്ലൈഡിൻ്റെ ഒക്കെ പടങ്ങളോ അത്യാവശ്യം നല്ല രീതിയിൽ കാണാം. ഫസ്റ്റ് ഫാസിൻ്റെ പടമല്ലേ, നല്ല എൻ്റർടൈൻമെൻ്റ് ആണ്. ഇൻ്റർവ്യൂവിൽ കഴിഞ്ഞാൽ പടം സൂപ്പറാണ്, കുഴപ്പമില്ല, അത്യാവശ്യം കാണാം. ഒരു വേറെ ലെവലാണ്, ഒരു ഇംഗ്ലീഷ് പടം മോഡൽ. സാധാരണഗതിയിൽ മലയാള സിനിമ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു വെസ്റ്റേൺ കൾച്ചറിലേക്ക് മാറിയാണ്. ഒരു പ്രത്യേക ഒരു സാഹചര്യത്തെ കണ്ടുകൊണ്ട് അതേ രീതിയിൽ തന്നെ ചിത്രീകരിക്കുക, അതൊരു ഡിഫറെൻ്റ് അനുഭവമാണ്. വെരി ഗുഡ്, കൊള്ളാം, നല്ല പടം. ഞാൻ ഈ പടം വലിയൊരു പ്രതീക്ഷയോടുകൂടി വന്ന കണ്ടൊരു പടമാണ്. പക്ഷേ അതിൻ്റെ ക്ലൈമാക്സ് ഉൾപ്പെടെ നമ്മൾ വീണ്ടും പടത്തിൻ്റെ എന്തൊക്കെയോ ഉണ്ടെന്ന് പ്രതീക്ഷിച്ചു. പക്ഷേ പെട്ടെന്ന് പേരെഴുതിക്കാണെങ്കിൽ എനിക്കൊരു ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. അതിൻ്റെ ഫാസ്റ്റ് ഫാസിലെ എല്ലാ പടങ്ങളും ഞാൻ കാണുന്നതാണ്, അതുകൊണ്ട് തന്നെയാണ് ഈ പടം കാണാൻ വന്നത്. പക്ഷേ വളരെ ബോറൊരു പടമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അതെൻ്റെ ഒരു വ്യക്തിപരമായിട്ട് ഒരു അഭിപ്രായമാണ്, അല്ലാതെ ഒരു ഫാൻസ് അസോസിയേഷൻ്റെയും ഇത് വെച്ച് പറയാം. ഒട്ടും ഇഷ്ടപ്പെട്ടില്ല, നല്ല പടമാണ്, അത്യാവശ്യം കൊള്ളാം, കുഴപ്പമൊന്നുമില്ല. ഇമോഷണലി ഭയങ്കര അത്യാചാരമാണ് പടം. അത് അവസാന മൊമെൻ്റ് ഒരു ഇത് കാണുമ്പോഴത്തേക്ക് മനസ്സിലാവും. ലാസ്റ്റ് മൊമെൻ്റ് എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് അവസാനം വല്ലാതെ ഇമോഷണലി വൈറ്റപ്പ് ചെയ്ത രീതിയിൽ ഒന്നും അവകാശപ്പെടാത്ത നല്ല ഗംഭീര മൂവി. വേറൊന്നും പറയാം, മ്യൂസിക് നല്ല, നല്ല സിനിമ, നല്ല സിനിമയാണ്.